ബി എൻ ഏർലി ബേർഡ്. ഇതാണ് എനിക്ക് പറയാനുള്ളത്, തുടങ്ങുമ്പോൾ തന്നെ പറയാനുള്ളത്. റിച്ചസ്റ്റ് ആളായിട്ടൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള നമ്മുടെ ഗിനി പോലെയുള്ള രാജ്യങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ അത് ചെയ്യുന്ന ഒരു 1000, 10,000, ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടാവും. അപ്പം ഞാനുള്ള ഗിനി പോലെയുള്ള രാജ്യങ്ങളിൽ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ, ഇല്ലെങ്കിൽ പലതും ചെയ്ത് തുടങ്ങേണ്ട ആവശ്യമുണ്ട്. അവർക്ക് FDI, ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ്സ് അങ്ങോട്ടേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ അവർക്ക് ഇനി അങ്ങോട്ടേക്ക് പല രീതിയിലും ഡെവലപ്പ് ആവാൻ പറ്റുള്ളൂ. നല്ല ഇൻഫ്രാസ്ട്രക്ചർ വരും, ഒരുപാട് ഷോപ്പിംഗ് മോൾസ് വരും, ഒരുപാട് റീറ്റെയിൽ മേഖലയിൽ വലിയൊരു ബൂമുണ്ടാവും, ടെക്നോളജി ഭയങ്കരമായിട്ട് ഹിറ്റാവും, ആയിരക്കണക്കിന് ഇൻഡസ്ട്രികൾ അവിടെ നാളെ വരണം. പല മേഖലയിൽ പാക്കേജിങ്, പ്രിന്റിങ്, മൈക്രോ ഇൻഡസ്ട്രീസ്, ഫുഡ് പ്രോസസ്സിങ്, അല്ലാതെയുള്ള കാര്യങ്ങൾ, ഇതൊക്കെ വരണം. ആ ഒരു റൈറ്റ് ഡിസിഷൻ അറ്റ് ദി റൈറ്റ് ടൈം നിങ്ങൾ എടുത്തിട്ട് ബി ആൻ ഏർലി ബേർഡ്.